എങ്ങനെയാണ് ഗ്യാസ് കളയുന്നതെന്നുള്ള വീഡിയോ നോക്കാം. അപ്പോൾ ഇതിൽ ഈ ആദ്യത്തെ കാണുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രാവിലെ തന്നെ അവളുടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അവൾ എണീറ്റ് കുറേ നേരം കഴിഞ്ഞപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല മൂടായതുകൊണ്ട് വീഡിയോ ചെയ്യാമെന്ന് ഓർത്തിട്ട് എടുത്തതാണ്. അപ്പോൾ പുള്ളിക്കാരി അന്നേരം വലിയ ചിരിച്ചൊക്കെ കാണിച്ചു. പക്ഷേ അവളെ ഞാൻ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഫീഡിങ് പൊസിഷനിലൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൾ തന്നെ വഴക്കായി. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ചെയ്യൽ നിർത്തി കേട്ടോ. ഇതാണെങ്കിൽ കിടപ്പും മൂടൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്ത് കുഴപ്പമില്ലായിരിക്കുന്നു. അപ്പോൾ ഞാൻ ചെയറൊക്കെ നേരിയിട്ട് എല്ലാം റെഡിയാക്കി വന്നായിരുന്നു. അപ്പോഴേക്കും ആൾ വഴക്കെടുത്തു. അതുകൊണ്ട് പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു നിർത്തി. പിന്നെ ഞങ്ങളത് ഉറക്കാൻ വേണ്ടി തൊട്ടി കിടത്തിയപ്പോൾ വീണ്ടും ചിരിക്കാൻ തുടങ്ങി. ചേട്ടനാണെങ്കിൽ വന്ന് ശല്യപ്പെടുത്തി. അതുകൊണ്ട് ചിരിയായി. പിന്നെ അവൾ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. പക്ഷെ അന്നേരം വീഡിയോ എടുക്കാനായിട്ട് അവൾ സമ്മതിച്ചില്ല. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അവളുടെ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാണ് വെറുതെ കുറച്ച് നേരം തൊട്ടി കിടന്നു. അത് കഴിഞ്ഞിട്ട് ഉറക്കം വരുന്നുണ്ട് കാര്യം, പക്ഷേ ഉറങ്ങിയില്ല. എന്നിട്ട് ഞാൻ എടുത്തവളെ. ഇതാണ് പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വീഡിയോ എടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇരിക്കുന്നതെന്ന് തുടങ്ങാം. നമുക്ക് ഇതുപോലെ കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റിയൊരു ചെയർ വേണേ. നിങ്ങൾക്ക് കംഫർട്ടബിൾ എന്ന് തോന്നുന്നത് നമുക്ക് ഇതുപോലെ ബാക്കിൽ ചാരാനും പറ്റണം. അതുപോലെ തന്നെ കൈ വയ്ക്കാനും കൂടെ ഉണ്ടെങ്കിൽ അത്രയും സേഫ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഒരു ചെയർ ഇങ്ങനത്തെ ഒന്നും വേണമെന്നില്ല. നമുക്ക് സാധാ പ്ലാസ്റ്റിക് ആയാലും നമുക്ക് കൈ വയ്ക്കാനും പറ്റുന്നത്. എന്നിട്ട് കസേര നമ്മൾ കട്ടിലിനോട് ഇത്രയും അടുപ്പിച്ചിടണം. കാരണം നമ്മുടെ അതിലേക്ക് കയറ്റി വയ്ക്കാനാണ്. നമ്മുടെ കയ്യിൽ ഇങ്ങനെ കുഞ്ഞിനെ കിടത്തിയിട്ട് കയ്യിലേക്ക് തല കറക്റ്റായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കൈ ഉണ്ടല്ലോ, കൈ ആ ഇതിലേക്ക് വെക്കുക, ചാരി അങ്ങ് വെച്ചേക്കുക. അപ്പോൾ സപ്പോർട്ടായി. പിന്നെ നമ്മുടെ കൈക്ക് നമ്മൾ ബലം കൊടുത്ത് നമുക്ക് വേദന എടുക്കില്ല കയ്യെ. അത് കഴിഞ്ഞ് നമ്മൾ ആ കാലെന്ത് ചെയ്യണമെന്നറിയാമോ, നമ്മുടെ ഇടത്തെ കാല് അല്ലെങ്കിൽ വലത്തെ കാല്, നമ്മൾ കുഞ്ഞിൻ്റെ തല ഇരിക്കുന്ന ഭാഗത്തുള്ള കാല് നമ്മൾ കട്ടിലിലേക്ക് അങ്ങ് കയറ്റി വയ്ക്കുക. അതായത് നമ്മുടെ കംഫർട്ടിനനുസരിച്ച് കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ തലഭാഗം പൊങ്ങിയിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മറ്റേ കാല് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടിലിലേക്ക് നിവർത്തി വയ്ക്കാം. വേണമെങ്കിൽ കാല് വേദനയൊക്കെ തൂക്കിയിട്ടാൽ ഉണ്ടെങ്കിൽ അപ്പോൾ കുഞ്ഞിത ഇതുപോലെ ഒരു ചെരിഞ്ഞ പൊസിഷനിലായി കിട്ടും. അപ്പോൾ അതാണ് കുഞ്ഞുങ്ങൾക്കും ഏറ്റവും കംഫർട്ടബിളായ പൊസിഷൻ ഇരിക്കാനായിട്ട്. നമുക്ക് പാല് ശിരസി കയറി പോവാതെയും ചുമയ്ക്കാതെയൊക്കെ ഇരിക്കാനായിട്ട് ഏറ്റവും നല്ല കംഫർട്ടബിൾ പൊസിഷൻ ഇതാണ്. അപ്പോൾ ഇങ്ങനെ ഇരുത്തിയിട്ട് വേണം നമ്മൾ പാല് കൊടുക്കാൻ. പാല് കൊടുത്തു കഴിഞ്ഞ് നമ്മൾ കൈ ഇതുപോലെ മുകളിലേക്ക് എടുത്തിട്ട്, അപ്പം നമ്മൾ തോളത്തിട്ട് ഇതുപോലെ തോളത്തിട്ടിട്ട് നമുക്ക് തട്ടാം. കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ തോളത്ത് കിടത്തൽ പാടായിരിക്കും. കാരണം അവരിങ്ങനെ തലയൊന്നും വെച്ച് കിടന്നൊന്നും വരില്ല. തല വെച്ച് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ ഇട്ടിട്ട് തട്ടി കൊടുക്കാവുന്നതാണ്. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ തല പുറകിലോട്ടായിരിക്കും കുഞ്ഞുങ്ങളുടെ ഉണ്ടാവുക. ഇതാ നമ്മൾ ഇതുപോലെ ഇങ്ങനെ കിടത്തിയിട്ട് കുഞ്ഞുങ്ങളെ തട്ടിക്കൊടുക്കണം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതാണ് അവരുടെ വയറിൻ്റെ ഭാഗമേ. അപ്പോൾ വയറിൻ്റെ ഭാഗം നമ്മുടെ നെഞ്ചിനും മുകളിൽ നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം. വയറിൻ്റെ ഭാഗം നമ്മുടെ നെഞ്ചിനും മുകളിൽ നിൽക്കണം. അതുപോലെ തല, മൂക്കും വായൊന്നും അടഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ആ ഒരു കാര്യം മാത്രം. അപ്പോൾ അവർ തല പൊക്കി പിടിച്ചേക്കുവാണെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പമാണ് എയർ പോകാനായിട്ട്. കാരണം അവർ തല പൊക്കി പിടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിലേക്ക് നല്ല പ്രഷർ ചെല്ലും. അവരുടെ വയറിലേക്ക് നല്ല പ്രഷർ ചെല്ലും. അപ്പോൾ കുറച്ച് എളുപ്പമാണ്. ഇത് നമ്മൾ കാലേ കിടത്തി നമുക്ക് കൊട്ടിക്കൊടുക്കാൻ പറ്റുന്ന രീതിയാണ്. കാലിൽ കിടത്തിയിട്ട് കൊട്ടിക്കൊടുക്കാം. നമുക്കിനിയിപ്പം തോളത്ത് കിടത്തുമ്പം മുഖം എങ്ങനെയിരിക്കുന്നതെന്ന് അറിയില്ലാത്തവർക്കൊക്കെ കാലേ കിടത്തിയിട്ടും കൊടുക്കാം. അപ്പം നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വയറിൻ്റെ ഭാഗം നമ്മുടെ പുറകിലത്തെ കാലിൻ്റെ അവിടെ വേണ്ടി വരണം. കണ്ടോ, അതുപോലെ വരണം. മറ്റേ കാല് നമ്മുടെ നെഞ്ച് സപ്പോർട്ട് ചെയ്യണം. മുഖമൊക്കെ നമ്മുടെ കയ്യിലും ആയിരിക്കണം. എന്നിട്ട് നമ്മൾ മുമ്പിലത്തെ കാല് കുറച്ച് ഇതുപോലെ പൊക്കി പിടിക്കണം. എന്നിട്ട് അപ്പോഴേക്ക് അടിയിലത്തെ കാലിലേക്ക് കുഞ്ഞിൻ്റെ വയറിന് ചെറിയ പ്രഷർ ചെല്ലുവേ. എന്നിട്ട് നമ്മൾ അതേ പൊസിഷനിൽ വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് നേരം കൊട്ടിക്കൊടുക്കുക. അങ്ങനെ ഇട്ടിട്ട് അവർ ആ പൊസിഷനിൽ കിടന്ന് ഉറങ്ങിക്കൊള്ളും കേട്ടോ, കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ. പിന്നെ അടുത്തത് ഇതുപോലെ കിടത്തിയിട്ട് നമുക്ക് തട്ടിക്കൊടുക്കാം. ഇങ്ങനെ കിടത്തിയിട്ട് വേണമെങ്കിൽ തട്ടിക്കൊടുക്കാം. അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പൊസിഷനിൽ കുഞ്ഞിനെ ഇങ്ങനെ കുറേ നേരം കൊണ്ട് നടന്ന് വെച്ചാൽ മതി. ഇനി നമ്മൾ തട്ടിയിട്ട് ഗ്യാസ് പോയ സൗണ്ടൊന്നും കേട്ടില്ല എന്നോർത്ത് കുഴപ്പമില്ല. ഒരു 5 മിനിറ്റ് നേരം നമ്മൾ ഇതുപോലെ തോളത്ത് കിടത്തി ഇങ്ങനെ തട്ടിക്കൊണ്ടിരുന്നാൽ അവർ സൗണ്ട് കേട്ടില്ലെങ്കിലും ഗ്യാസ് പോയിക്കോളും. ഇനി ഗ്യാസ് പോയില്ലെങ്കിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് കിടക്കാൻ കംഫർട്ടബിൾ ആയിരിക്കും. നമ്മളിങ്ങനെ 5 മിനിറ്റ് നേരം ഇങ്ങനെ തോളത്തിട്ട് വെറുതെ തട്ടിക്കൊടുത്താൽ. ഗ്യാസ് പോകണം നിർബന്ധമില്ല. പക്ഷേ തോളത്തിട്ട് നമ്മളിങ്ങനെ തട്ടി കൊടുക്കണം. കാരണം നമ്മൾ പെട്ടെന്ന് കൊണ്ട് കട്ടിലേക്ക് കിടത്തി എല്ലാവർക്കും അറിയായിരിക്കും കുഞ്ഞുങ്ങൾ ഭയങ്കരമായിട്ട് കിടന്ന് ഞെളിവിരി കൊള്ളും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തോളത്ത് ഇങ്ങനെ 5 മിനിറ്റ് നേരമെങ്കിലും കിടത്തുക. 5-10 മിനിറ്റ് നേരം കിടത്താം. തീരെ കുഞ്ഞായിരിക്കും നമുക്ക് ഇങ്ങനെ തോളത്ത് കിടത്താൻ പറ്റില്ല. ഇത് എങ്ങനെയും പിടിക്കാം കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തോളത്ത് കിടത്തുമല്ല, നമ്മുടെ വയറിലേക്കും നെഞ്ചിലേക്കും അവരെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക 2 കൈയും വെച്ചിട്ട്. അന്നേരം എയർ തന്നെ മുകളിലോട്ട് കയറിപ്പോകും. ഇതിങ്ങനെ ഞാൻ ചെയ്യാറില്ലായിരുന്നു. എന്നിട്ട് ഇങ്ങനെ പതുക്കെ കുലുക്കി കൊടുക്കുക. ഇത് ഞാൻ ചെയ്യാം
ചെയ്യാറുള്ളതാണ്. അപ്പോൾ കുഞ്ഞായിരിക്കുമ്പം ഇപ്പോൾ വേണ്ട, ഇപ്പോൾ അവൾക്ക് 2 മാസം ആവാറായി, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, എയർ അത്യാവശ്യം പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ ട്രൈ ചെയ്യാവുന്ന, ടയർ പോകാനായിട്ട്.